നമ്മൾ ഷോർട്ട് എടുത്ത് കഴിഞ്ഞു. അതിൻ്റെ ഇൻട്രൊഡക്ഷൻ ഇച്ചിരി ഫോർമാറ്റ് ആയിപ്പോയായിരുന്നു. അപ്പോൾ അത് കാരണം ഞങ്ങൾ വീണ്ടും ഷൂട്ട് ചെയ്യുവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ജാവ 42 ബോബറിൻ്റെ വണ്ടിയിൽ കൊണ്ടുപോയി. അപ്പോൾ അതിൻ്റെ മെയിൻ ഡിഫറൻസും കാര്യങ്ങളും ഞാൻ പറഞ്ഞു അത് എഴുതിക്കൊണ്ടിരുന്നു. അപ്പോൾ മെയിൻ ഡിഫറൻസിൽ അവർ പെരാക്കിയത് ഡിഫറെൻ്റ് ആക്കിയത് ആദ്യം ഹെഡ്ലൈറ്റ് ആയിരുന്നു. ഹെഡ്ലൈറ്റ് ഹാലോജൻ പിന്നെ നമ്മുടെ LED ഹെഡ്ലൈറ്റ് സെറ്റപ്പിലോട്ട് മാറ്റി കഴിഞ്ഞിട്ട് ടെയിൽ ലാമ്പ് മാറ്റി. ടെയിൽ ലാമ്പിൻ്റെ റീപൊസിഷനിങ് ചെയ്ത് ടെയിൽ ലാമ്പ് മാറ്റിയിട്ടില്ല, സെയിം ഡേയിലായിട്ട് റീപൊസിഷനിങ് ചെയ്ത് അവർ സീറ്റിൻ്റെ അടിയിൽ മഡ്ഗാർഡിലോട്ട് അവർ സെറ്റപ്പ് ചെയ്ത് വെച്ചു. ഇൻഡിക്കേറ്റേഴ്സ് എല്ലാം മാറി. ഇൻഡിക്കേറ്റേഴ്സ് ഫുള്ളി LED സെറ്റപ്പിലോട്ട് മാറി. അഡ്ജസ്റ്റബിൾ സീറ്റ് വന്നു 30 സെൻറ്റിമീറ്റർ എല്ലാം സംതിങ്. അവർക്ക് സീറ്റ് ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും തള്ളാൻ പറ്റുന്ന ഒരു സിസ്റ്റം ഉണ്ട് അക്കോർഡിംഗ് ടു റൈഡർ സൈറ്റ്. ഓക്കെ, സ്പീഡോമീറ്റർ ഫുള്ളി ഡിജിറ്റലാക്കി. അത് നേരത്തെ ഒരു അനലോഗ് സെറ്റപ്പിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതും ഫുള്ള് അവർ മാറ്റിയിട്ടുണ്ട്. പിന്നെ റീഡിസൈൻ ടാങ്ക് ഫുള്ളി അവർ നമ്മുടെ എസ്റ്റിയുടെ ടാങ്കാണ് അവർ എടുത്തത് നേരത്തെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സ്വിച്ച് ഗിയേഴ്സ് ആണെങ്കിലും എസ്റ്റിയുടെ സെയിം സ്വിച്ച് ഗിയേഴ്സാണ്. ടോഗിൾ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കളർ സ്കീമാണെങ്കിലും നമുക്ക് കളർ സ്കീം 3 ടൈപ്പിലെ കളർ സ്കീമുണ്ട്. ഇതിൻ്റെ അകത്ത് ഒരു ബ്രൗൺ കളർ എന്ന് വെച്ചാൽ ഒരു കോപ്പർ, അവർ പറയുന്നത് കോപ്പർ കളറാണ്. പിന്നെ ഒരു ഡ്യുവൽ ടോൺ റെഡ് ആൻഡ് വൈറ്റ് കളർ, പിന്നെ ഒരു പ്യുവർ വൈറ്റ് ആൻഡ് ബ്ലൂ കളർ. അങ്ങനത്തെ മൂന്ന് കളറുണ്ട്. അതിന് സൈഡ് സ്റ്റാൻഡ് കട്ട് ഓഫ് സിസ്റ്റം വന്നിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്നു തോന്നുന്നു, എനിക്ക് കൺഫേം അല്ല. പിന്നെ ഫുഡ് റെസ്റ്റിൻ്റെ പൊസിഷൻ മാറ്റിക്കഴിഞ്ഞപ്പോൾ ഒരു 6 ഇഞ്ചസ് ഫ്രണ്ടിലോട്ടാക്കി കഴിഞ്ഞ്. പണ്ടത്തെ പെരാക്കിൻ്റെ അത് ഒരു ഡ്രാഗ് സ്റ്റെപ്പിന് കൊണ്ടായിരുന്നു അത് സെറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റപ്പ് മാറ്റിക്കഴിഞ്ഞു. പിന്നെ ഹസാർഡ് സിസ്റ്റവും കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ അത് 4 ഇൻഡിക്കേറ്ററും ഒരുമിച്ച് വർക്ക് ചെയ്യും. പിന്നെ ചാർജിങ് സ്ലോട്ടും കൊടുത്തിട്ടുണ്ട്. ഒരു C ടൈപ്പ് സ്ലോട്ടും കൊടുത്തു, ഒരു A ടൈപ്പ് സ്ലോട്ടും കൊടുത്തു. പിന്നെ സൈലൻസറിൻ്റെ ടിപ്പിൻ്റെ അകത്ത് ചെറുതായിട്ടൊരു അലൂമിനിയം ബ്രഷ് എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു റേസ്ഡ് ഹാൻഡിൽ ബാർ, പണ്ടത്തെ ഇതിൻ്റെ അകത്ത് ഇച്ചിരി കൂടി റേസ് ചെയ്ത് അവർ ഹാൻഡിൽ ബാർ ഇച്ചിരി കൂടി റേസ് ചെയ്ത്. പിന്നെ എഞ്ചിൻ്റെ സ്പെക്ക് പറയുകയാണെങ്കിൽ അതേ സെയിം എഞ്ചിൻ തന്നെയാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റീമാപ്പിംഗ് ഫ്യൂൽ റീമാപ്പ് ചെയ്തിട്ടുണ്ട്. അവർ എന്തോ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. അതേ സെയിം 6 സ്പീഡ് ഗിയർ ബോക്സുള്ള ഒരു ലിക്വിഡ് കൂളായിട്ടുള്ള ഒരു വണ്ടിയാണ്. ഓക്കെ, 30 PS പവറും 32 Nm ടോർക്കുള്ള ഒരു വണ്ടി. പിന്നെ ഒരു ഡബിൾ ക്രാഡൽ ഫ്രെയിം സെറ്റപ്പ്, ഡബിൾ ക്രാഡൽ ട്യൂബുലർ ഫ്രെയിം സെറ്റപ്പാണ് കൊടുത്ത് വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ അതേ സെയിം ഒരു സെയിം ചാസി തന്നെയാണ് അവർ യൂസ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതിൻ്റെ അകത്ത്, ബോബറിൻ്റെ അകത്ത്. കഴിഞ്ഞിട്ട് ഫ്രണ്ട് ടെലിസ്കോപ്പിക് റയറിൽ അതേ സെയിം, എല്ലാ സെറ്റപ്പും സെയിം ആണ്. കാര്യം അതിൻ്റെ ലുക്സും കാര്യങ്ങളും വെച്ച് മാറ്റിയതേ ഉള്ളൂ. സീറ്റ്സ് ആണെങ്കിൽ സീറ്റ്സ് വെച്ചിട്ട് റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. പണ്ട് ഞാൻ നമ്മുടെ പെരാക്കിൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞായിരുന്നു ഇച്ചിരി അതിൻ്റെ അകത്ത് സ്ലിപ്പാവുന്ന ചെറിയ ഇഷ്യൂ ഉണ്ട്. ബോണോ ഓയിലിൻ്റെ പോലത്തെ ഒരു സീറ്റ് രീതി അതേ സെയിം ഒരു രീതി സീറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് അവർ. അതൊരു നല്ല കാര്യം ചെയ്തു. ഫിറ്റ് ആൻഡ് ഫിനിഷിൻ്റെ പറഞ്ഞ് എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് എവിടെയൊക്കെയോ തോന്നുന്നുണ്ട്. ചില സമയത്ത് നട്ടും പോയിട്ട് ഒരു ലൂസ് ആകുന്നുണ്ട്. അതെല്ലാം വണ്ടിയിലും ഉണ്ട്, പക്ഷേ ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്രേക്സ് ആണെങ്കിലും ഡ്യുവൽ ചാനൽ ABS ഉള്ള ഒരു ബ്രേക്കാണ്. ഫ്രണ്ടിൽ കണ്ട 280 mm, പിന്നെ ബാക്കിൽ 240 mm ബ്രേക്സ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ മെയിൻ ചേഞ്ചസ് ആണ് അതിൻ്റെ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മുടെ പെരാക്കെന്ന് വെച്ചാൽ ഇച്ചിരി ഒരു ട്രാക്ക് രീതിയിലുള്ള ഒരു സെറ്റപ്പിലാണ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു റയർ സെറ്റ് ഫുഡൊക്കെ ഉള്ളത്. ഇതിൻ്റെ അകത്തൊരു റിലാക്സ് പൊസിഷനിൽ ഓടിക്കാൻ പറ്റുന്ന ഒരു രീതിയാണിത് ഈ വണ്ടി. ഓക്കെ, അപ്പോൾ വേറൊരു ഡിഫറൻസും ഇല്ല. അതിൻ്റെ ഡിസൈൻസും കാര്യങ്ങളും മാത്രമുള്ളൊരു വ്യത്യാസം. പിന്നെ
അത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, വീഡിയോ കണ്ടിട്ട് പിന്നെ ബാക്കി നമുക്ക് പിന്നെ എന്തെങ്കിലും ഡിസഡ്വാൻറ്റേജ് പോലെ തോന്നുന്നുണ്ടെങ്കിൽ, ഞാൻ എന്തെങ്കിലും മിസ് ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരാം. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ 42 ബോബർ. വണ്ടി ഓഫ് ചെയ്തിട്ടേക്ക്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഒരു ബോബർ സെഗ്മെൻ്റാണ്, ആസ് ഐ ടോൾഡ് ഇൻ ഓൾഡർ വീഡിയോ. അപ്പോൾ ഈ വണ്ടി എന്ന് വെച്ചാൽ സ്പെഷ്യലി യങ്സ്റ്റേഴ്സിന് വേണ്ടി ഇച്ചിരി കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കും. പഴയ പെരാക്കിൻ്റെ അകത്ത് നോക്കാൻ വ്യത്യാസമുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ സ്പെഷ്യലി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പോസ്ചർ തന്നെയാണ് വ്യത്യാസം. മെയിൻലി ഇതിൻ്റെ സീറ്റിന് ചേഞ്ചസ് വരട്ടമായിരുന്നു, അതും വരുത്തി അവർ. അപ്പോൾ സ്റ്റാർട്ടിങ് ഫ്രോം ഈസ് എൻജിൻ ഇപ്പോൾ നമ്മുടെ പെറാക്കിലിരിക്കുന്ന സെയിം എൻജിൻ തന്നെയാണ്, പക്ഷേ അതിൻ്റെ ഫ്യൂലിംഗ് അവർ ചേഞ്ച് ചെയ്തിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഫ്യൂലിംഗ് വിട്ടിട്ട് ബാക്കി 334 cc എൻജിൻ, ലിക്വിഡ് കൂൾ 6 സ്പീഡ് ഗിയർ ബോക്സ് ഉള്ള ഒരു 30 PS പവർ, 32 ന്യൂട്ടൺ മീറ്റർ ഓഫ് ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വണ്ടിയാണിത്. എൻജിനിൽ പറഞ്ഞ് എൻജിൻ ഇച്ചിരി അതിൻ്റെ ഗിയർ ബോക്സ് ആണെങ്കിലും ഇച്ചിരി ചോപ്പി ആയിട്ടുള്ള ഗിയർ ബോക്സ്, എല്ലാം നമ്മൾ ഗിയേഴ്സ് ഇടുന്ന എല്ലാം അറിയാൻ പറ്റും നമുക്ക്. അങ്ങനത്തെ ഒക്കെ പ്രശ്നമുണ്ട് ഈ സാധനത്തിന്. അപ്പോൾ ഈ വണ്ടിക്ക് ഉള്ള എനിക്ക് തോന്നുന്നില്ല ഇതിനെ ജാവ ബോബറിന് തന്നെ വിളിക്കണം, കാരണം എല്ലാ സാധനവും SD എടുത്ത കാരണം SD ബോബറിന് വിളിക്കാൻ പറ്റും, SD 42 ബോബർ. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു എല്ലാ സാധനവും അതിൻ്റെ അകത്ത് ഹാൻഡിൽ ബാർ എല്ലാം ചെയ്തായി, പക്ഷേ ഹാൻഡിൽ ബാറിൻ്റെ എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഒരു ചാർജിങ്ങിൻ്റെ സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്, ടോഗിൾ ചെയ്യാനുള്ള സ്വിച്ചും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അത് വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പഴയ ബോബറിൻ്റെ അകത്ത് എന്തൊക്കെ റെക്ടിഫൈ ചെയ്യാൻ പറ്റും അതിൽ അവർ റെക്ടിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ വണ്ടിയുടെ മെയിൻ ഫീച്ചേഴ്സ്. അപ്പോൾ ചേഞ്ചസ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഹെഡ്ലൈറ്റിനും ഇപ്പോൾ ചേഞ്ച് വന്നിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് ഇപ്പോൾ ഒരു LED ഹെഡ്ലൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല നമ്മുടെ ഈ സ്പീഡോമീറ്റർ നോക്കുകയാണെങ്കിൽ സ്പീഡോമീറ്ററും ഫുള്ളി ഡിജിറ്റൽ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇപ്പോൾ ഈ SD-യുടെ തന്നെ ഹെഡ്ലൈറ്റും ടാങ്കും മീറ്റർ കൺസോളും ഒക്കെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. സ്വിച്ച് ഗിയേഴ്സും അത്യാവശ്യം മാറിയിട്ടുണ്ട്. മീറ്റർ കൺസോളിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് സ്പീഡോ ഉണ്ട്, ഓടോ ഉണ്ട്, ട്രിപ്പ് ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ, സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേഷൻ, പിന്നെ ഫ്യൂൽ MT, ABS ഉള്ള എല്ലാ സാധനവും ഉണ്ട്. SD-ക്ക് അതെന്തൊക്കെ ഉണ്ട് അതെല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കി ഇതിൻ്റെ ടാങ്കാണ്. ടാങ്കും അവർ SD-ക്കകത്ത് നിന്ന് തന്നെയാണ് എടുത്തത്. അപ്പോൾ സീറ്റ്സിൻ്റെ കാര്യം പറഞ്ഞാൽ സീറ്റ്സും അവർ മാറ്റിയിട്ടുണ്ട്. ഞാൻ പെറാക്കിൻ്റെ വീഡിയോ പറയുന്നുണ്ടായിരുന്നു ഇവിടെ നിന്ന് സ്ലിപ്പായി പോകുന്നവർ, അതവർ റെക്ടിഫൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പറയുന്ന ഈ സീറ്റിൻ്റെ അത് സ്പെഷ്യലായിട്ടുള്ളതെന്ന് വെച്ചാൽ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. 2 വേ അഡ്ജസ്റ്റ്മെൻറ്റ് സീറ്റാണ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ടെയിൽ ലൈറ്റ് അവർ റീപൊസിഷൻ ചെയ്തിട്ടുണ്ട്. പണ്ട് ടെയിൽ ലൈറ്റ് ഇവിടെ ഇരുന്നായിരുന്നു, ഇപ്പോൾ ടെയിൽ ലൈറ്റ് ഇങ്ങോട്ട് റീപൊസിഷൻ ചെയ്തിട്ടുണ്ട്. ഈ പൊസിഷനിൽ അവർക്ക് ബാക്ക് റാക്ക് വരും. ഇവിടെ സെറ്റപ്പ് അങ്ങനത്തെ എന്തോ ഒരു സെറ്റപ്പ് ആക്സസറി ആയിട്ട് കിട്ടുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ LED സെറ്റപ്പ് SD-യുടെ ഫുള്ളായിട്ട് കോപ്പി അടിച്ചിട്ടുണ്ട്. കോപ്പി അടിച്ചതെന്നല്ല, അക്വയർ ചെയ്തതെന്ന് പറയാം. കാരണം ക്ലാസിക് ലെജൻസിൻ്റെ അണ്ടറിൽ തന്നെയാണ് ഈ 3 വണ്ടിയും വരുന്നത്, SD, JAWA, PS, മഹീന്ദ്രയും. അപ്പോൾ ഇത് ഹസാർഡ് ലൈറ്റുണ്ട്. ഇതിൻ്റെ എൻജിൻ കേസിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെയൊക്കെ ഇച്ചിരി ബ്രഷ്ഡ് സ്റ്റീലിൻ്റെ എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫുള്ളി ക്രോം എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ സൈലൻസറിൽ നമുക്ക് ടിപ്പെല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്. ടിപ്സ് നമ്മുടെ ഇപ്പോൾ പഴയ പെറാക്കിൻ്റെ സൈലൻസറിൽ തന്നെ ഇപ്പോൾ ഒരു സ്റ്റീൽ ടിപ്സ് വന്നിട്ടുണ്ട്. അതാണ് വേറെ വ്യത്യാസം. പെറാക്കിൻ്റെ അത് സെയിം സെറ്റപ്പാണ് സൈലൻസർ സെറ്റപ്പ്, അതിൻ്റെ ടിപ്പ് മാത്രം മാറിയിട്ടുണ്ട്. ഇതിൻ്റെ ഫുട് പെഗ്സ് 6 ഇഞ്ചസ് ഫ്രണ്ടിലോട്ടാക്കിയിട്ടുണ്ട്.
ഇതിൻ്റെ ഫുഡ് പേക്സ് 6 ഇഞ്ചസ് മുമ്പിലോട്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് പെറാക്കിൻ്റെ അകത്ത് നമ്മളിങ്ങനെ ഇരുന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ബോബറിൻ്റെ അകത്ത് വന്നപ്പോഴത്തേക്ക് ഇച്ചിരി ഫ്രണ്ട് സെറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ബാക്കി ഈ മിറർ എനിക്ക് ഇങ്ങനെയാണ് കിട്ടിയത്. അത് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന, മേളിലോട്ട് വേണമെങ്കിൽ മേളിലോട്ടും പിന്നെ താഴോട്ട് ഇങ്ങനെ ഇരിക്കണമെങ്കിൽ ഇങ്ങനെയും ഇരിക്കാൻ പറ്റും. മിറേഴ്സ് എനിക്ക് ഇങ്ങനെ തന്നെയാണ് കിട്ടിയത്. ഇനി ചേഞ്ചസ് എന്ന് വെച്ചാൽ വേറൊന്നും ഇല്ല. എന്തുവാ, ഫ്രണ്ടിൽ വീൽസ് ആണെങ്കിലും 18 ഇഞ്ച്, ബാക്കിൽ 17 ഇഞ്ച് വീൽസാണ്. വേറൊന്നും ഇല്ല. റൈഡിങ് കംഫർട്ടിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ റൈഡിങ് എനിക്ക് ഇച്ചിരി ഇഷ്യൂ പോലെ തോന്നിയായിരുന്നു. റൈഡ് ചെയ്യുമ്പോഴത്തേക്ക് എഞ്ചിന് ചെറിയ നോക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ വണ്ടി സ്മൂത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൗണ്ട് സ്മൂത്താണ്. പക്ഷേ ഇത് വണ്ടി ഓടിക്കുന്ന സമയത്ത് അത്രമേ ഇത് റിഫൈൻമെൻറ്റും കാര്യങ്ങളൊന്നും തോന്നാറില്ല. റിഫൈൻമെൻറ്റ് ഇഷ്യൂസ് ഉണ്ട് വണ്ടിക്ക് ഇനിയും. അത് ടോട്ടലായിട്ട് ചേഞ്ച് ചെയ്തിട്ടില്ല. ആ ഒരു ചേഞ്ചും കൂടി വന്നായിരുന്നെങ്കിൽ നല്ലതായിരുന്നു അതിന് വണ്ടിക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അല്ല, പിന്നെ വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ഇത് ചാർജിങ് സ്ലോട്ട് വന്നിട്ടുണ്ട്. സ്വിച്ച് ഗിയേഴ്സ് എല്ലാം മാറിയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ ഇവർക്ക് പാത്ത് സ്വിച്ച്, മോഡ് സെലക്ടർ സ്വിച്ച് എന്ന് വെച്ചാൽ ടോഗിൾ സ്വിച്ച്, പിന്നെ ഇൻഡിക്കേറ്റർ, ഹോൺ സ്വിച്ച്. റൈറ്റ് സൈഡിൽ വന്നു കഴിഞ്ഞാൽ കിൽ സ്വിച്ച്, ഹസാർഡ് സ്വിച്ച്, പിന്നെ സ്റ്റാർട്ടർ സ്വിച്ചും കിട്ടും. ഇതിൻ്റെ അകത്ത് ഫ്രണ്ടിൽ നമുക്കൊരു ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ് വരുന്നത്. ബാക്കിലൊരു മോണോഷോക്ക് സസ്പെൻഷൻ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്ന ഈ പെറാക്കിലും ബോബറിലും മെയിനായിട്ട് സസ്പെൻഷൻ സ്റ്റിഫാകാനുള്ള കാരണം ഇത് തന്നെയാണ്. നമ്മൾ ഈ ട്രാവൽ അത്യാവശ്യമുണ്ട്. പക്ഷേ ഇതിൻ്റെ ആംഗിൾ ഉണ്ടല്ലോ, ഒരു സസ്പെൻഷൻ്റെ ആംഗിളുണ്ട്. അത് ഒരു എന്ന് വെച്ചാൽ സാധാരണ സസ്പെൻഷൻ ഇരിക്കുന്നത് ഇങ്ങനെയാണ്, പക്ഷേ ഇത് ഒത്തിരി സ്ലാൻഡായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് കാരണം ചിലപ്പോൾ അത് അബ്സോർബ് ചെയ്യാനായിട്ടുള്ള പ്രശ്നങ്ങൾ കാണുമായിരിക്കും വണ്ടിക്ക്. അത് കാരണമായിരിക്കും വണ്ടിയുടെ സസ്പെൻഷൻ ഇത്രയും സ്റ്റിഫായിട്ടിരിക്കുന്നത്. ഈ വണ്ടി കണ്ടു കഴിഞ്ഞാൽ പ്രോപ്പർ നമ്മുടെ മറ്റേ ഇത് ട്രയംഫിൻ്റെ ബോണവൈൽ ബോബർ പോലെ തോന്നും. അതിന് ഇച്ചിരി കുട്ടി ബോബർ പോലെ തോന്നുന്നില്ല. ആണ് കുട്ടി ബോബറാണ്, എന്നാലും ചെറുതായിട്ട് അങ്ങനെ തോന്നാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ